ഹലോ ഗായ്സ്, ഓൾ ഓഫ് യു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവർക്കൊരു അടിപൊളി യൂസ്ഫുൾ വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിലുള്ള വീഡിയോസിലെ സോങ് നിങ്ങൾക്ക് എങ്ങനെ റിംഗ് ടോണായി വെക്കാമെന്ന്. ചിലരുടെ ഫോണിൽ ഒരുപാട് സോങ്സ് ഉണ്ടായിരിക്കും, പക്ഷേ അതൊക്കെ വീഡിയോസിലായതുകൊണ്ട് ഒരിക്കലും നമുക്ക് സെറ്റിങ്സിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് മ്യൂസിക് എടുത്ത് റിംഗ് ടോൺ ആക്കാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെ വീഡിയോയിൽ നിന്ന് അത് ആദ്യം MP3 ഫയലാക്കി മാറ്റിയതിന് ശേഷം പിന്നീട് അതിനെ മൊബൈൽ ഫോണിൽ റിംഗ് ടോൺ ആക്കാം, വീഡിയോയിൽ നിന്നുള്ള സോങ്ങിനെ എങ്ങനെ നമ്മുടെ മൊബൈൽ ഫോണിൽ റിംഗ് ടോൺ ആക്കാം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു ആപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ആപ്പിൻ്റെ പേര് വീഡിയോ ടു MP3 കൺവേർട്ടർ എന്നാണ്. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവിടെ ലഭിക്കും. അതിൽ ഞാൻ യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ, ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. വീഡിയോ ടു MP3 കൺവേർട്ടർ അക്കൗണ്ട് ലാബ് എന്ന് പറയുന്ന ഈ 9.8 MB ഉള്ള ഈ ആപ്പാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്യുക. ആയതിനു ശേഷം ആപ്പിനെ ഓപ്പൺ ചെയ്യുക. ഈ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുന്നത്. ഇതിൽ ഇങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്: ഓഡിയോ കട്ടർ, വീഡിയോ ടു MP3, അതുപോലെ ഔട്ട്പുട്ട് ഫയൽസ്, ഇതിലുണ്ടാക്കിയിട്ടുള്ള ഫയൽസ്. ഇത്രയും ഓപ്ഷൻസാണ്. ഫസ്റ്റ് ഓഡിയോ കട്ടർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മുടെ ഫോണിലെ ഓഡിയോസ് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തിട്ട് റിംഗ് ടോൺ ആക്കി വെക്കാം. ഇഷ്ടമുള്ള ഭാഗത്തെ കട്ട് ചെയ്തിട്ട്. അതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നില്ല. ഞാനിപ്പോൾ വീഡിയോയിൽ നിന്ന് എങ്ങനെ മ്യൂസിക്കിനെ MP3 ഫയലാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ടു ഓഡിയോ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങൾക്ക് ഏത് സോങ് ആണോ റിംഗ് ടോണായി വെക്കേണ്ടത് ആ വീഡിയോ, അത് ഏത് വീഡിയോയിലാണോ അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ വീഡിയോ ആണ് സെലക്ട് ചെയ്യുന്നത്. അതിൻ്റെ അടുത്ത് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോൻ്റെ അടുത്ത് കാണുന്ന 3 ഡോട്ട്സിൽ അതിൽ വീഡിയോ ടു MP3 എന്ന് പറഞ്ഞൊരു ഓപ്ഷന് കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. ഇതിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ MP3യിലേക്ക് മാറ്റാം. അതുപോലെ മ്യൂസിക്കിൻ്റെ KBPS അതുപോലെ ഫോർമാറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. എന്നിട്ട് അടിയിൽ കൺവേർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. കണ്ടില്ലേ? ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്ന് MP3 ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഔട്ട്പുട്ട് ഫയൽസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോവാതെ തന്നെ മുകളിൽ കാണുന്ന സേവിങ്സ് എന്ന് കാണുന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ 3 ഡോട്ട്സ് വരുമ്പോൾ അവിടെ സെറ്റ് ആസ് റിംഗ് ടോൺ എന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് സിസ്റ്റം മോഡിഫൈ ചെയ്യാനുള്ള സമ്മതം കൊടുക്കാൻ പറയും. അപ്പോൾ അവിടെ അലോ കൊടുക്കുക. ശേഷം ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആസ് റിംഗ് ടോണിൽ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ ഈ വീഡിയോയിലെ MP3 നമ്മളുടെ റിംഗ് ടോണായി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് സൗണ്ട്സിലുള്ള റിംഗ് ടോൺസിൽ, ഞാനിപ്പോൾ സിം 1ലാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ? അവിടെ റിംഗ് ടോൺ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക.